ഹായ് ഗൈസ്, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക റിയൽ ലൈഫ് മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് OnePlus Nord Buds 2 ഇതിനെ ആദ്യം നമ്മൾ റിയൽ ലൈഫ് സെനാരിയോസിൽ ഇത് യൂസ് ചെയ്ത് നോക്കും. ഇതിന്റെ മൈക്രോഫോണിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്, അത് കഴിഞ്ഞ് ഇതിനെ പറ്റി ഇനിയും സംസാരിക്കാം. എന്നാൽ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടാതെ ബൈക്ക് ലീഗലാണ്. പിന്നെ ഞാൻ മകൽപ്പെട്ട സിറ്റിനകത്ത് കുറച്ച് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ദൂരെ ഓടിക്കുവാണ്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കാറ്റിന്റെ സൗണ്ട് ഇല്ല. പിന്നെ എന്റെ സൗണ്ട് നിങ്ങൾക്ക് നല്ലപോലെ കേൾക്കാം. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷേ വൈസർ ഓപ്പൺ വെച്ച ഈ സിനാരിയോയില് കാറ്റും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒത്തിരി ഉണ്ടായിരിക്കും. പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് വരുന്നില്ലായിരിക്കും. കാരണം ഹെൽമെറ്റ് തന്നെ അത് ബ്ലോക്ക് ആക്കുക. പക്ഷേ ചിലപ്പം സൈഡിൽ നിന്നൊക്കെ കുറച്ചൊക്കെ സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഹെൽമെറ്റിന്റെ അകത്ത് മൈക്കാണ്, അത് കാരണം കുറച്ചൊക്കെ ഡിഫറെന്റ് ഹെൽമെറ്റിൽ കാറ്റ് ഇരിക്കുന്ന സൗണ്ട് അങ്ങനത്തെ സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. ഹോപ്പ്ഫുള്ളി അങ്ങനത്തെ നിങ്ങൾക്ക് കൂടുതൽ ഒച്ച കേൾക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്റെ ഒച്ച നല്ല ക്ലിയർ ആണ്. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷെ വൈസർ ക്ലോസ് ആക്കിയിട്ട് ഈ സിനാരിയോ ബേസിക്കലി ക്ലോസ് ഹെൽമെറ്റ് സിനാരിയോ ആണ്. ഈ സിനാരിയോയിൽ നമ്മൾക്ക് കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒന്നും വരാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾക്ക് നമ്മളുടെ തന്നെ സൗണ്ട് ഒത്തിരി കിട്ടും. അത് ഒത്തിരി എക്കോ ആവും. ആ എക്കോ ചിലപ്പോ ഒക്കെ കോളിലൊക്കെ നല്ലതല്ല. പിന്നെ ആ എക്കോയുടെ കാരണം ഒത്തിരി സൗണ്ട് സ്ക്രീച്ചിങ് സൗണ്ട് ഒക്കെ വരും. ആ സൗണ്ടും നല്ലതല്ല. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് അങ്ങനത്തെ സൗണ്ട് ഒന്നും കിട്ടുന്നില്ല. പിന്നെ എന്റെ സൗണ്ട് നല്ല ക്ലിയർ ആണ്. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിന്റെ അടുത്താണെങ്കിൽ ഇവിടെ ഞാൻ സീസൺസ് മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഇവിടെ ഒത്തിരി വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, സോ ഇപ്പം നമ്മൾ ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. ഇവിടെ ഇപ്പം ഒത്തിരി ട്രാഫിക് ഉണ്ട്. ഞാൻ സീസൺസ് മോളും അമ്നാറ മോളിന്റെ മിഡിലിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി വണ്ടികളുടെ ഒച്ച, ഒത്തിരി ഹോൺസിന്റെ സൗണ്ട്, പിന്നെ ബസ്സൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. എത്ര ഒച്ച ഉണ്ടാക്കിയിട്ട് പോവുകയാണ്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ ഇപ്പം ഞാൻ ഫുഡ് കോർട്ടിലാണ്. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി കൊച്ചുകളൊക്കെ ഉണ്ട്, ഒത്തിരി ടി വി എന്നൊക്കെ വരുന്നു. ഇവിടെ മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ട്. ഒത്തിരി മിക്സ് സൗണ്ടാണ്. പക്ഷെ ഇതിലൊക്കെ എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് അതാണ് നമ്മളിപ്പം ടെസ്റ്റ് ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ആൾക്കാരുടെ പിന്നെ ബാക്ക്ഗ്രൗണ്ടിന്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ സംസാരിക്കാം എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു. സോ ബേസിക്കലി ഏത് സിനാരിയോയിൽ ഇത് യൂസ് ചെയ്താലും ഇതിൻ്റെ പെർഫോമൻസ് എക്സലൻ്റ് ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതിൻ്റെ രണ്ട് സ്ഥലത്ത് കുറച്ചൊക്കെ ഡിസ്റ്റർബൻസ് ഞാൻ കേട്ടത്, ഞാൻ ഹെൽമെറ്റ് ഇടാതെ യൂസ് ചെയ്യുമ്പം ആ സമയം കാറ്റടിക്കുമ്പം കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഹെൽമെറ്റ് ക്ലോസ്ഡ് ആക്കി വെച്ചപ്പം ആ സമയം കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് നോർമലാണ്. ഇപ്പം ഇവിടെ ഇത് കുറച്ച് ഡിസ്റ്റർബൻസ് കൊടുക്കുക. ഒത്തിരി എക്സ്പെൻസീവ് ഇയർഫോൺസ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ഡിസ്റ്റർബൻസ് ഒത്തിരി കൂടുതൽ. നിങ്ങളുടെ ഒച്ച കേൾക്കാനേ പറ്റൂല. എൻ്റെ ഒച്ച ഇവിടെ നല്ലപോലെ കേൾക്കാം, നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. സോ എനിക്ക് ഇതിൻ്റെ പെർഫോമൻസ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇപ്പം നിങ്ങൾക്ക് ഫോൺ കോളിന് വേണ്ടിയിട്ട് ഇയർഫോൺ വേണമെങ്കിൽ ഇതൊരു എക്സലന്റ് ഇയർഫോൺ ആണ്. പ്ലസ് ഇപ്പം നമ്മളിത് സൗണ്ട് ക്വാളിറ്റി ഒക്കെ നോക്കുമ്പം നിങ്ങളുടെ അടുത്ത് ബഡ്സ് ഉണ്ടെങ്കിൽ അതിനേക്കാളും നല്ലതാണ് ബഡ്സ് 2. നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്താൽ നല്ലതാണ്. പിന്നെ ഇതിൽ അപ്ഗ്രേഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് ബെറ്റർ സൗണ്ട് ക്വാളിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ ബേസിന്റെ ഫൈൻ ട്യൂണിങ് ഓപ്ഷൻ കിട്ടുന്നുണ്ട്. ആദ്യത്തെ ബഡ്സിൽ
ഇക്വലൈസർ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ബേസിന്റെ ഒരു ഇപ്പോൾ ഇവിടെ ന്യൂ ഇയർഫോൺസിന്റെ കൂടെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ബേസിനെ ഇനിയും കൺട്രോൾ ചെയ്യാനായിട്ട്. ആ ഫീച്ചർ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ നോയ്സ് ക്യാൻസലിങ്ങിന്റെ കൺട്രോൾസും ഉണ്ട്. എല്ലാം ഇട്ടിട്ട് ഇത് ഒരു എക്സലന്റ് ഇയർഫോൺ അവർ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പം. സോ അത് 2500 ആയിരുന്നു. ഇത് ബേസിക്കലി 3000 ആണ്. സോ 500 റുപ്പീസ് എക്സ്ട്രയിൽ നിങ്ങൾക്ക് നല്ല ബേസ് കിട്ടുന്നു, നല്ല നോയ്സ് ക്യാൻസലിംഗ് കിട്ടുന്നു നിങ്ങൾക്ക് വേണ്ടി, പ്ലസ് ഫോൺ കോളിന് വേണ്ടി. സോ എക്സലന്റ് ഓപ്ഷൻ. നിങ്ങൾ ഒരു ഓൾറൗണ്ടർ ഇയർഫോൺ നോക്കുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. 3000 വാല്യൂ ഫോർ മണിയാണ്. സോ അത്രേ ഉള്ളൂ ഈ മൈക്ക് ടെസ്റ്റ് വീഡിയോന് വേണ്ടിയിട്ട്. ബാക്കി ടെസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വീഡിയോസ് ഞാൻ ഇടാം, ഫുൾ റിവ്യൂ ഞാൻ ഇടാം. പക്ഷേ ഇത് ചുമ്മാ മൈക്ക് ടെസ്റ്റ് ആയിരുന്നു. മാത്രമേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വരെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.